നമ്മുടെ ഓട്ടോ പെട്ടെന്ന് എഞ്ചിൻ പണി ആവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ചലഞ്ചിങ് വീഡിയോസാണ്. ഇപ്പോൾ 3-4 വീഡിയോസ് ഞാൻ എടുത്ത് തന്നെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ കേരളം വലിയൊരു ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ കൂടെ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും നമുക്ക് എക്സ്പെരിമെൻറ്റ് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. കാരണം നമ്മളെപ്പോലെയുള്ള പലരും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരും ഉണ്ടാവാം, പലതരത്തിലുള്ള ദുരിതങ്ങളും ഈ ഒരു സമയത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ചെയ്ത് സന്തോഷിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് മുന്നേ വന്നൊരു കമൻറ്റാണ്, എഞ്ചിൻ പണി ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാനിതിൽ പറയാൻ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ എനിക്കറിയാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അത് പുതിയതായിട്ട് വണ്ടി ഫീൽഡിലേക്ക് വരുന്നവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ചിലപ്പം നമ്മുടെ ഈ 2087 വണ്ടി ഞാൻ സെയിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നമ്മുടെ വണ്ടി പ്രൈവറ്റ് ആക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അന്വേഷിച്ച് നോക്കുമ്പോൾ പ്രൈവറ്റ് ആക്കാനും ബ്രേക്ക് എടുക്കാനും ഒരേ പൈസ തന്നെ ചിലവ് വരും. കാരണം ഇപ്പോൾ ഇത് പ്രൈവറ്റ് ആക്കണമെങ്കിൽ 5 വർഷത്തെ ടാക്സ് ഞാൻ അടയ്ക്കണം. അത് നല്ലൊരു എമൗണ്ട് വരും. ആ ഒരു എമൗണ്ട് തന്നെ നമുക്ക് ബ്രേക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബ്രേക്ക് എടുക്കലാണ് നല്ലത്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന കാര്യം തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ ഞാൻ അങ്ങ് കൊടുത്ത് കളയും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ 100 രൂപേൻ്റെ മേലെ ഇപ്പോൾ ഡീസലിൻ്റെ വില എത്തിയിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ ചില വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വാടക കൂട്ടുന്ന കാര്യം. അപ്പോൾ അതിലും കുറച്ച് പേര് വിമർശനമായിട്ട് വന്നിരുന്നു, എണ്ണേൻ്റെ വില കുറയ്ക്കുന്നതാണ് നല്ലത്, വാടക കൂട്ടുന്നത് നല്ലതല്ല എന്ന് വെച്ചാൽ. പക്ഷേ എണ്ണേൻ്റെ വില കുറയ്ക്കുക എന്നുള്ളത് പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ 100 രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ട് ഒരു ഓട്ടോക്കാരൻ എന്ന നിലയിൽ എനിക്ക് ഒരു തരത്തിലും ഒപ്പിച്ച് പോകാൻ സാധിക്കുന്നില്ല. പിന്നെ ഫേക്കാണോ എന്നറിയില്ല, നമ്മുടെ ഓട്ടോ ഗ്രൂപ്പിൽ എനിക്കൊരു മെസ്സേജ് കണ്ടിരുന്നു, ഓട്ടം വിളിച്ചിട്ട് പോകാത്ത ആൾക്കാർക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ 7500 രൂപ എങ്ങാണ്ട് ഫൈൻ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതുകൊണ്ട് ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം, ചിലപ്പോൾ ഒറിജിനലായിരിക്കാം. എന്താണെങ്കിലും ആദ്യമേ ഈ ഒരു പ്രശ്നമുണ്ട്. ഓട്ടം വിളിച്ചിട്ട് പോകാത്തവർക്കെതിരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആദ്യമേ ഉണ്ട്. ഓട്ടം വിളിച്ചിട്ട് പോകാണ്ടിരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നേക്കും. പക്ഷേ എല്ലാവരുടെ അടുത്തും അങ്ങനെ 7000 രൂപ പിടിച്ച് മേടിക്കുമെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ജസ്റ്റ് ഇതിൻ്റെ ഈ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഈ വണ്ടി കൊടുക്കുകയാണെങ്കിൽ പ്രൈവറ്റ് വണ്ടി എടുക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്രൈവറ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വാടക കൂടിയിട്ട് ഇതൊക്കും എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ടാക്സിയിലേക്ക് വരാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ വീഡിയോ ചെയ്യാനാണെങ്കിൽ എനിക്ക് പ്രൈവറ്റ് വണ്ടിയാണെങ്കിലും ടാക്സി വണ്ടിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു കുട്ടി ഡീസൽ എടുക്കാനുള്ള ഒരു താല്പര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ കുട്ടി ഡീസൽ എടുക്കും, പിന്നെ നല്ല പ്രൈവറ്റ് വണ്ടി ഒത്തിയിട്ട് അങ്ങനെ എടുക്കും. എന്താണെന്നുള്ള കൺഫേം ആയിട്ടില്ല. കൊടുക്കുന്ന കാര്യത്തിൽ 100% ഞാൻ കൺഫേം ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ചിലപ്പം ഞാൻ ഈ വണ്ടി കൊടുക്കും, മറ്റൊരു വണ്ടിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് വണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വണ്ടി എഞ്ചിൻ പണി ആവാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ട് സർവീസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എത്ര കിലോമീറ്ററിലാണോ കമ്പനി സർവീസ് ചെയ്യാൻ പറയുന്നത് ആ ഒരു ടൈമിന് തന്നെ മാക്സിമം സർവീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാനൊരു 7000 കിലോമീറ്റർ ഓടിയിട്ടേ സർവീസ് ചെയ്യലുള്ളൂ. പക്ഷേ മിക്ക കമ്പനികളും പറയുന്നത് 5000 കിലോമീറ്ററിൽ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു 5000 കിലോമീറ്ററിൽ മാക്സിമം സർവീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എൻ്റെ ആപ്പേ ആയതുകൊണ്ട് ഞാൻ 7000 കിലോമീറ്ററിൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ആപ്പേനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായാലും ഒരു 1000 കിലോമീറ്റർ ഓടുമ്പോൾ ചെറിയൊരു ഓയിലിൻ്റെ കുറവ് വരും. അപ്പോൾ ഈ ഓയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ 7000 കിലോമീറ്റർ വരെ ഓടുന്നത്. നിങ്ങൾക്ക് 5000 കിലോമീറ്ററിലാണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും 5000-ൽ ചെന്ന് ചെയ്യുക. ഈ സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ വണ്ടീൻ്റെ ലൈഫ് എങ്ങനെയായാലും കൂട്ടുന്നതായിരിക്കും. സർവീസ് ചെയ്യാതെ 10,000 15,000 വരെ ഓടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫിൽറ്ററുകൾ കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യുക. അതിൽ പ്രധാനമായിട്ടും ഓരോ സർവീസിനും നമ്മൾ ഓയിൽ ഫിൽറ്റർ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് സർവീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് മാറ്റും. അത് മാറ്റാതിരിക്കരുത്, മാറ്റാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വെച്ചാൽ ഡീസൽ ഫിൽറ്റർ. ഒരു 25,000 കിലോമീറ്ററിൻ്റെ ഉള്ളിലെങ്കിലും ഡീസൽ ഫിൽറ്റർ മാറ്റുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ചെറിയൊരു പൈസ ലാഭം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും മാറ്റാതെ കൊണ്ടു നടക്കാൻ വേണ്ടി നോക്കരുത്. മാക്സിമം ഒരു 20,000 അല്ല 25,000-ൻ്റെ ഉള്ളിൽ ഡീസൽ ഫിൽറ്റർ മാറ്റിയിട്ട് ഓടുന്നതായിരിക്കും നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എയർ ഫിൽറ്റർ. പിന്നെ കുട്ടി ഡീസലിനെക്കാട്ടിലും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആപ്പ. അതായത് ആ ഒരു ടൈപ്പുള്ള എഞ്ചിനുള്ള വണ്ടികളിൽ എയർ ഫിൽറ്റർ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് പണി വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് എയർ ഫിൽറ്റർ നല്ല പൊടി ഉണ്ടാവും. ഒന്ന് കൃത്യമായിട്ട് നമ്മൾ പൊടി ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതൊരു കേസ് എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്റർ പറ്റ മോശമാവുന്നതിന് മുന്നേ മാക്സിമം അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൃത്യമായിട്ടുള്ള ഗിയർ. ഓരോ സ്ഥലത്തും ഏത് ഗിയറിലാണോ നമുക്ക് ആവശ്യം ആ കൃത്യമായിട്ടുള്ള ഗിയറുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് സെക്കൻഡ് ഗിയറിൽ പോകേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ തേർഡ് ഗിയറിലിട്ട് വലിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ എൻജിനെ നല്ല രീതിയിൽ ബാധിക്കും.
അതുപോലെ തന്നെ ഓവർ സ്പീഡിലുള്ള ഡ്രൈവിങ് നമ്മളെ എഞ്ചിൻ്റെ ലൈഫ് പെട്ടെന്ന് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം ഒരു 40-50 മുകളിലേക്ക് നമ്മുടെ ഓട്ടോറിക്ഷ ഓടിക്കാതിരിക്കലായിരിക്കും നല്ലത്. നമ്മൾ സ്ഥിരമായിട്ടൊരു 60-65 സ്പീഡിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ എഞ്ചിനെ പെട്ടെന്ന് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു 40-50 വരെ മാക്സിമം നമുക്ക് പോവാം. അതിൻ്റെ താഴേക്കാണ് എപ്പോഴും നമുക്ക് ഓട്ടോറിക്ഷയിൽ സേഫ്റ്റി ആയിട്ട് കൊണ്ടു നടക്കാനും പറ്റിയൊരു സ്പീഡ് നമ്മുടെ എഞ്ചിൻ ലൈഫ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുക. പിന്നെ നമ്മളെ വണ്ടിയിൽ ഓവർലോഡ് വലിപ്പിക്കുന്നത് നമ്മളെ എഞ്ചിനെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം. പിന്നെ നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ വരുമ്പം കൃത്യമായിട്ട് അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചെറിയ ഓയിൽ ലീക്കുകൾ കാര്യങ്ങളൊക്കെ വരുമ്പം അത് നാളെ നമ്മൾ നീക്കി വെക്കാതെ അതെല്ലാം കൃത്യമായിട്ട് സദാസമയം എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എഞ്ചിൻ്റെ ലൈഫ് കൂട്ടാൻ സാധിക്കും. കാരണം ചെറിയ ചെറിയ പണികളെ നമ്മൾ ഗവനിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അത് വലിയ പണികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വലി പോരാൻ തോന്നിയിട്ട് വണ്ടിക്ക് വലി കൂട്ടി വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാലും ചിലപ്പം എഞ്ചിൻ്റെ ലൈഫ് കുറയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ സ്വന്തം ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.